Hello friends, welcome back to Samochis. In the recipe, idali dosha, chora, idinde kopam kadikan, valare elupathil, nalla tasty aayittu, pressure cookeril തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് സദ്യക്കൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സാമ്പാർ തയ്യാറാക്കുന്നതാണ്. അത് ആദ്യം തന്നെ ഞാനിവിടെ ഒരു പ്രഷർ കുക്കർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം പരിപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഞാൻ ഇപ്പോൾ പരിപ്പും പച്ചക്കറികളും എല്ലാം ഒരുമിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. പരിപ്പൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം എടുക്കുക. നമ്മൾ പച്ചക്കറികളൊക്കെ അരിയുന്ന സമയം പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അല്പം ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. ഇപ്പോൾ അരക്കപ്പ് പരിപ്പ് കുതിർത്ത പരിപ്പാണ്, അത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ചേമ്പ്, ചേനയൊക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാൻ കേട്ടോ. ഏതെല്ലാം പച്ചക്കറികൾ സാമ്പാറിനകത്ത് ചേർക്കാൻ പറ്റുന്നതുണ്ടോ അതെല്ലാം ചേർത്ത് ചെയ്യാവുന്നതാണ്. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ചെറിയ ക്യാരറ്റും അല്പം പടവലങ്ങയും, ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഈ രീതിയിലാണ് കേട്ടോ. പിന്നെ ഒരു മുരിങ്ങയ്ക്ക്, ഒരു നാല് ബീൻസ്, ഒരു മൂന്ന് നാല് കൊത്തമരം എടുത്തിട്ടുണ്ട്. ഈ ബീൻസും കൊത്തമരയും രണ്ടും എടുക്കണമെന്നില്ല, ഏതെങ്കിലും ഒന്നെടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടും എടുത്തതേ ഉള്ളു. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ആറ് വെണ്ടയ്ക്ക, രണ്ട് ചെറിയ തക്കാളി, ഒരു വലിയ സവോള, മൂന്ന് പച്ചമുളക്. പരിപ്പും പച്ചക്കറികളും ഞാൻ പ്രഷർ കുക്കറിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും, ഒരു നാല് ടേബിൾ സ്പൂണുള്ള സാമ്പാർ പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർത്തിട്ട് പോരാതെ വരുവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു നാല് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണുള്ള കായപ്പൊടി ചേർക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞാൽ പച്ചക്കറികളൊന്നും വേകാതിരിക്കത്തില്ല, എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. പുളിയൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണ്. പോരാതെ വരുവാണെങ്കിൽ നമുക്ക് വീണ്ടും നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 250 ml കപ്പിന് ഒരു 4 കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലപ്പൊടികളും ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് ഈ സമയത്ത് തന്നെ നമുക്ക് നോക്കാം. പോരാതെ വരുവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതല്ല എങ്കിൽ ഇതൊന്ന് വെന്തതിന് ശേഷം നോക്കിയിട്ട് ചേർത്താലും. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പച്ചക്കറിയുടെ ഒക്കെ മുകളിൽ വരത്തക്ക വെള്ളം വരത്തക്ക രീതിയിൽ വേണം എടുക്കാനായിട്ട്. അത് എനിക്ക് കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാറാണ് ഇഷ്ടം, കുറുക്ക് പോലെയുള്ള സാമ്പാറല്ല കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അല്പം കൂടെ വെള്ളം ചേർത്തത്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി പ്രഷർ കുക്കർ അടച്ചിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഒറ്റ വിസിൽ മാത്രം കേട്ടാൽ മതി. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പ്രഷർ കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് മാറ്റാം. കുക്കർ ഞാൻ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. അതിൻ്റെ കംപ്ലീറ്റ് എയർ പോകാനായിട്ട് നിൽക്കണ്ട. 1-2 മിനിറ്റ് കഴിയുമ്പം അതിൻ്റെ ബാക്കിയുള്ള എയർ തുറന്ന് വിട്ടിട്ട് നമുക്ക് കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് റെഡി, ഒരു വിസിൽ കേട്ട് റെഡിയായി വരട്ടെ. ഒരു വിസിൽ കേട്ടിട്ടുണ്ട്. നമുക്കിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. 1-2 മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കിയാൽ മതി. 1-2 മിനിറ്റ് കഴിഞ്ഞ് അതിൻ്റെ എയർ തുറന്ന് വിട്ടതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. കംപ്ലീറ്റ് എയർ പോകാൻ നിൽക്കുവാണെങ്കിൽ പച്ചക്കറികളൊക്കെ ഉടഞ്ഞു പോകാനും വെന്തുടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ എയർ ബാക്കിയുള്ള എയർ തുറന്ന് വിടാം. ഇതിൻ്റെ കംപ്ലീറ്റ് എയറും പോയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഉപ്പ് പുളി മസാല ഇതെല്ലാം കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കുക. കണ്ടോ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പ് പുളി മസാലയൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഒന്നുകൂടെ ഓൺ ചെയ്യുക. ഉപ്പും പുളിയൊക്കെ അല്പം കുറവാണ്, അല്പം കൂടെ വെച്ച് കൊടുക്കാം. കണ്ട കഷ്ണമൊന്നും വെന്തുടഞ്ഞിട്ടില്ല. വെണ്ടക്കയൊക്കെ അതേപോലെ തന്നെ കിടപ്പുണ്ട്. മുരിങ്ങയ്ക്ക
എല്ലാം അതേപോലെ തന്നെയുണ്ട്. വെന്തുടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത്രയും മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. കടുക് വറുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ട് മൂന്ന് ഉള്ളിയും കുറച്ച് വെളുത്തുള്ളി പച്ചരമുളക് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്തിട്ട് നമുക്ക് സാമ്പാറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, പക്ഷേ എൻ്റെ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തിട്ട് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് വറുത്ത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ സദ്യക്കൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സാമ്പാർ ഇവിടെ റെഡിയായി. നിങ്ങൾ ഈ രീതിയിൽ അല്ല തയ്യാറാക്കുന്നതെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്ത റെസിപ്പിയുമായി കാണാം. താങ്ക് യു.